ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു റഹ്മാനി റഹീം. അവൻ പരമകാരുണികനും കരുണാവാരിതിയുമാകുന്നു. മാലികി യൗമിദ്ദീൻ. അവനാകുന്നു പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. നീ ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ ചേർക്കണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ഗൈറിൽ മഗ്ളൂബി അലൈഹിം. നീ കോപിച്ചവരുടെ മാർഗത്തിലല്ല. വലല്ലാലീൻ. വഴിപിഴച്ചവരുടെ മാർഗത്തിലുമല്ല. അമീൻ. നീ ഉത്തരം ചെയ്യണമേ. ഇലാഹായ റബ്ബേ, ഒത്തുകൂടൽ കബൂലാക്കട്ടെ. ഇതിനായി എടുത്തു വെച്ച ഓരോ ചവിട്ടടിക്കനുസരിച്ചും അല്ലാഹു ദോഷങ്ങൾ പുറത്തു തരട്ടെ. കണക്കാക്കിയ എല്ലാ വിദാപത്ത് ബല മുസീബത്തുകളിൽ നിന്നും അല്ലാഹു കാവൽ നൽകട്ടെ. ദരജയെ ജല്ല ജലാലായ അല്ലാഹു ഉയർത്തിത്തരട്ടെ. അല്ലാഹുവേ, വന്നുപോയ ദോഷങ്ങളൊക്കെയും ഞങ്ങൾക്ക്ജല്ലജലാലായ റബ്ബേ, അനുഗ്രഹത്തിന്റെ മഴ, അനുഗ്രഹമാകേണ്ട മഴ, അത് വലിയ ഒരു ദുരിതമായി ദുരന്തമായി കേരളക്കരയെ കാർന്നു തന്നുകൊണ്ടിരിക്കുകയാ. നിനക്കല്ലാതെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല അല്ലാ. അതിന്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ അനുഭവിച്ചവരും അനുഭവിക്കുന്നവരും ഈ കൂട്ടത്തിലുമുണ്ട്. ഇലാഹായനാഥ, മഹാന്മാരായ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട്, അസ്മാ ഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, സുബ്ഹാനല്ലാഹി വൽഹംദ്, എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാവൽ നൽകണമേ അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ ക്ലാസ് നടന്നിട്ടില്ല. ക്ലാസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു വന്ന ഒരുപാട് മുമ്മിനീങ്ങളുണ്ട് അല്ലാ. അവര് പ്രതീക്ഷയോടെ വന്നവരാണ് അല്ലാ. അവർക്കൊക്കെയും ആ ശ്രമത്തിന് അർഹമായ പ്രതിഫലം നൽകണമേ അല്ലാ. എല്ലാ തരത്തിലുള്ള പല മുസീബത്തുകളും വിഷമങ്ങളും നീക്കണമേ അല്ലാ. ഇലാഹായ റബ്ബേ, ഞങ്ങൾക്ക് ഇജാബത്ത് നൽകണമേ റബ്ബേ. അല്ലാഹുവേ, നീ അല്ലാത്തൊരു റബ്ബ് ഞങ്ങൾക്കില്ല. നിന്നോടല്ലാതെ മറ്റൊരാളോടും ഞങ്ങൾക്ക് തേടാനില്ല. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ.
ഈ അനുഗ്രഹീതമായ മജ്ലിസിൽ വെച്ച് വളരെ പ്രതീക്ഷയോടെ ഒരുപാട് പ്രതിസന്ധികൾ പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹുവേ, ഒരു ഉമ്മയും ഉപ്പയും വന്ന് കണ്ണീരോടുകൂടെ തന്റെ മകനെ കുറിച്ച് പറഞ്ഞു. 24 വയസ്സുള്ള മകനാണ് ആ മകൻ. 3 മക്കളുള്ള ഒരു പെണ്ണിന്റെ വലയിൽപ്പെട്ട് വിദേശത്ത് വെച്ച് ശ്രീലങ്കക്കാരിയായ പെണ്ണാണ്. ഇപ്പോൾ അവളുടെ കൂടെയാണ്. കുടുംബത്തെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാ. ആ സങ്കടം പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു. നീ സലാമത്ത് നൽകണമേ അല്ലാ. തരത്തിലുള്ള ചതിയിലൊന്നും ഞങ്ങളെയും മക്കളെയും പെടുത്തരുത് അല്ലാ. അല്ലാഹുവേ, രോഗങ്ങളാണ് പലരെയും അലട്ടുന്ന കാര്യം. പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും കൈകാലുകളുടെ വേദനയും തരിപ്പും കടച്ചിലും കാഴ്ചക്കുറവ് കേൾവിക്കുറവ് വയറ് സംബന്ധമായ ഹാർട്ട് സംബന്ധമായ കിഡ്നി സംബന്ധമായ ബ്രെയിൻ സംബന്ധമായ നാഡിനരമ്പുകൾ സംബന്ധമായ അസ്ഥികൾ സംബന്ധമായ മൂത്ര സംബന്ധമായ അലർജി സംബന്ധമായ മാനസികമായ പൈശാചികമായ സിഹിറ സംബന്ധിയായ പുറത്തു പറയാൻ മടിക്കുന്ന വിധത്തിലുള്ള ഏതെല്ലാം രോഗങ്ങളാണ് റബ്ബേ, ആരൊക്കെയാണ് അലട്ടിക്കൊണ്ടിരിക്കുന്നത് റബ്ബേ. ബ്ലീഡിങ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അസ്ഥിയുരുക്കം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, അല്ലാഹുവേ വയത്തിൽ മുഴ ബാധിച്ച് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അണ്ടാശയത്തിലും ഗർഭാശയത്തിലും മുഴ ബാധിച്ച് പ്രയാസപ്പെടുന്നവരുണ്ട്, ക്യാൻസർ എന്ന മഹാമാരിയിൽ പെട്ടതു ആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവേ, ഹാജിമാര് പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസത്തിലാ ഇതാ മുഅ്മിനീങ്ങൾ ഇന്ന് പ്രതീക്ഷയോടെ ഒരുമിച്ച് കൂടിയതല്ലാ. ഞങ്ങളെ ദുആ ഇജാബത്ത് നൽകണേ അല്ലാ. ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ദിവസത്തിലെ ദുആയാണെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാ. നീ കബൂലാക്കണേ അല്ലാ, ഇജാബത്ത് നൽകണമേ അല്ലാ. ഇജാബത്തോടെ സന്തോഷത്തോടെ പിരിഞ്ഞു പോകാൻ തൗഫീക്ക് നൽകണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. വർഷങ്ങളങ്ങനെ കഴിഞ്ഞു പോകുന്നു. ജല്ല ജലാലായ അല്ലാ, ഒരു പരിപാടിക്ക് പോകാൻ പോലും അവർക്ക് മടിയാണ്. കാണുന്നവരൊക്കെ നിങ്ങളുടെ കാര്യം ഇതുവരെ ശരിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കാൻ വയ്യ എന്ന സങ്കടമാണ്. മഹാരായ നബിയുല്ലാഹി സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്തപ്പോഴത്തേക്ക് അല്ലാഹുവേ കരിമ്പാറക്കുള്ളിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടിച്ച റബ്ബേ, നിനക്ക് കഴിയാത്തതായി ഒന്നുമില്ലല്ലോ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം പൂവണിയാതെ വിഷമിക്കുന്നവർ അതിനൊരു ഹൈറായ പരിഹാരം നൽകണേ അല്ലാ. മഴ വർദ്ധിച്ച് വീട്ടിൽ വെള്ളം കയറി ദുരിതമനുഭവിക്കുന്നവർ, വീട് ചോർന്നൊലിച്ച് പ്രയാസപ്പെടുന്നവർ, ആ നിലയിലൊക്കെ വിഷമിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഞങ്ങളുടെ കേരളക്കരയിൽ അനേകായിരം ആളുകളുണ്ട്. അല്ലാഹുവേ റാഹത്ത് നൽകണേ അല്ലാ, ഹൈറായ പരിഹാരം നൽകണേ അല്ലാ. കടം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, ഗർഭിണികളുടെ കാര്യത്തിൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. വിദേശത്ത് അല്ലാഹുവേ പലതരത്തിലുള്ള പ്രതിസന്ധികളുടെ ഭൂമുനയിൽപ്പെട്ട് വിഷമിക്കുന്നവരുണ്ട് നാഥാ.
ആയിരക്കണക്കിന് മുമ്മിനീങ്ങൾ പ്രതീക്ഷയോടെ ഒരുമിച്ച് കൂടിയിട്ട് തേടുകയാണ്. എല്ലാത്തിനും ഹൈറായ പരിഹാരം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ ഞങ്ങളോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരിൽ, ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ പ്രതീക്ഷയോടെ പങ്കെടുക്കുന്നവരിൽ, ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരിൽ പലരും ഇന്ന് ആറടി മണ്ണിനുള്ളിലാ. ഖബറിന്റെ കഥയെന്തെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഖബർ അവർക്ക് സന്തോഷമാക്കണേ അല്ലാ. ഖബർ റാഹത്താക്കണേ അല്ലാ. നരകത്തിലേക്ക് അവരെയും ഞങ്ങളെയും വലിച്ചെറിയരുതേ അല്ലാ. ആ നരകത്തിന്റെ നേരെ മുകളിലാണ് സിറാത്ത് പാലം. അല്ലാ അല്ലാ, അത് പരീക്ഷണത്തിന്റെ പാലമാണ്. ആ പാലത്തിലെ പാവങ്ങൾക്കൊരു കാലിടർച്ച വരുത്തരുതേ മടച്ചോനെ. ഞങ്ങളെ സ്വർഗക്കാരിൽ പെടുത്തി തരണേ അല്ലാ. അതിനുള്ള കാരണമായി അമീനുകൾ കബൂലാക്കണേ അല്ലാ. ربنا عليك توكلنا وإليك أنبنا وإليك المصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير آمين برحمتك يا أرحم الراحمين ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, ബഹുമാന്യരായ ഹാജിമാർ, അവരെ പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ചുകൂടിയ അനുഗ്രഹീതമായ ആ ദിവസത്തിലാണ് ഇലാഹായ റബ്ബിന്റെ പ്രത്യേകമായ ഔദാര്യം കൊണ്ട് നമുക്കിന്നിവിടെ ഇങ്ങനെ ഒത്തുചേരാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാഹു ഈ മജ്‌ലിസിനെ കബൂലാക്കട്ടെ. ഇവിടെ എത്തിപ്പെട്ട ഓരോരുത്തർക്കും അല്ലാഹുവെ ഭാവിയിൽ പരിശുദ്ധമായ അറഫയിലും ഒത്തുകൂടാൻ, അവിടെ എത്തിപ്പെടാൻ നീ തൗഫീഖ് നൽകണമേ അല്ലാ. ഈ ആമീൻ കബൂലാക്കണമേ അല്ലാ. മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ ക്ലാസ് നടന്നിട്ടില്ല. കാരണം നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും വെള്ളം കയറി. ആ കൂട്ടത്തിൽ കൊണ്ടോട്ടി അങ്ങാടി മൊത്തം വെള്ളത്തിലായി. വാഹന തടസ്സങ്ങൾ നേരിട്ടതിന്റെ പേരിൽ നമുക്ക് നിർവാഹമില്ലാതെ വരികയും ക്ലാസ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാലും ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും സഹിച്ച് അന്നും ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ക്ലാസ് എടുത്താൽ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോകാൻ അവർക്ക് വലിയ പ്രയാസം നേരിടുമെന്നതിന്റെ പേരിലായിരുന്നു അന്ന് ക്ലാസ് എടുക്കാതിരുന്നത്. അല്ലാതെ കേവലം ഒരു മഴയായതിന്റെ പേരിലല്ല നമ്മൾ ക്ലാസ് നിർത്തിവെച്ചത്. മഴ എത്ര ശക്തമാണെങ്കിലും വെള്ളം കയറലാണ് നമ്മളെ തടസ്സമാക്കിയത്. മഴ എത്ര തടസ്സമാണെങ്കിലും നമ്മൾ എത്ര ശക്തമാണെങ്കിലും നമ്മുടെ ക്ലാസ് നടക്കാറുണ്ട്. ഏതായാലും അൽഹംദുലില്ലാഹ്, ഇന്നിങ്ങനെ ഒത്തുചേരാൻ സാധിച്ചത് വലിയ ഒരു അനുഗ്രഹമായി നമ്മൾ കാണണം. അല്ലാഹു നമുക്കെല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരട്ടെ. ഉമ്മിനെ ഇന്ന് കാര്യമായി നമുക്ക് മജ്‌ലിസിനോട് ചൊല്ലി മഹാന്മാരായ അസ്ഹാബുൽ ബദറിന്റെ നാമങ്ങൾ പാടിപ്പറഞ്ഞ് ദുആ ചെയ്യാനാണുള്ളത്.
ദുആ ചെയ്യൽ ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടത്തിലും സന്ദർഭത്തിലുമാണ് നാം ഉള്ളത്. കാരണം നിങ്ങളൊക്കെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ അനുദിനം അറിഞ്ഞിരിക്കുന്ന കാഴ്ച കാര്യം, സുബ്ഹാനല്ലാ, കേരളം വെള്ളത്തിൽ മുങ്ങി പ്രയാസപ്പെടുകയാണ്. മഴ എന്നത് വലിയ അനുഗ്രഹമാണ്. ആ മഴ എന്ന അനുഗ്രഹം അത് വർദ്ധിച്ച് അതൊരു ദുരിതമായി, അതൊരു ദുരന്തമായി കേരളക്കരയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു പരിധിവരെ ശമനം കിട്ടിയിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ്. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആർക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആർക്ക് രക്ഷപ്പെടുത്താൻ കഴിയും? ഉമ്മിനെ അനുഗ്രഹങ്ങൾ പരീക്ഷണമായി വരുമ്പോ നമ്മളേറെ പേടിക്കണം. അല്ലാഹുവിന്റെ വലിയ അനുഗ്രഹമല്ലേ മഴ? ഇലാഹായ റബ്ബ് തന്ന മഴയെക്കുറിച്ച് പറഞ്ഞതെന്താ? ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅല്ലകും മിൻഹു ശറാബുൻ വമിൻഹു ശജറുൻ ഫീഹി തുസീമൂൻ يُنْبِتُ لَكُمْ بِهِ الزَّرْعَ وَالزَّيْتُونَ وَالنَّخِيلَ وَالْعِنَابَ وَمِنْ كُلِّ الثَّمَرَاتِ إِنَّ فِي ذَلِكَ لَآيَةً لِقَوْمٍ يَتَفَكَّرُونَ إِلَٰهَايَ رَبَّ نِنْغَلْ كَنُغْرَهَمَايَ مَعِيَ إِرَكِّ تَرُمُّ മിൻഹു ശറാബ്, ആ മഴ വെള്ളത്തിൽ നിന്നല്ലേ നിങ്ങൾ കുടിക്കുന്നത്? ആ വെള്ളം അല്ലാഹു ഇറക്കി തരുന്നത് കൊണ്ടല്ലേ നിങ്ങൾ കുടിക്കുന്നത്? പക്ഷേ ഇതൊരു പരീക്ഷണമായിട്ട് എന്തുണ്ടായിന്നറിയോ? വീട്ടും പരിസരമൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഒരു ഗ്ലാസ് ശുദ്ധജലം പോലും മനുഷ്യന് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി ഇല്ലേ? ഉള്ള എല്ലാ മാലിന്യങ്ങളും കൂടിക്കലർന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ, അങ്ങനെ ദിവസങ്ങളോളം പച്ചവെള്ളം കുടിക്കാതെ ഈ ആഴ്ചയിൽ പ്രിയപ്പെട്ട മുമ്മിനെ കേരളക്കരയിൽ കഴിഞ്ഞുകൂടിയ മനുഷ്യരെത്രയാണ്? ഇത് വലിയ പരീക്ഷണമാണ്, തിരിച്ചറിയണം. അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളെ നമ്മൾ തിരിച്ചറിയണം. മുകളിൽ നിന്നും താഴെ നിന്നും നിങ്ങൾക്ക് വലിയ പരീക്ഷണങ്ങൾ വരുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അഫഅമിനല്ലദീന മകറു സയ്യിആത്ത്, തിന്മയിൽ ആറാടി കഴിയുന്ന മനുഷ്യർ കരുതുന്നുവോ അവർ നിർഭയരാണെന്ന്? അയ്യഹ്സിഫല്ലാഹു ബിഹിമുല്ലർല്ലാ ഔയതിയഹുമുൽ അദാബു മിൻ ഹൈസുലാ യഷ്ഉറൂൻ. നിങ്ങൾ നിർഭയരാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ലാഹു നിങ്ങളറിയാത്ത ഭാഗത്തിലൂടെ അദാബ് കൊണ്ടുവരും. മറ്റൊരായത്തിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളിലേക്ക് അദാബ് അയക്കും. മിൻ ഫൗകിഹിം ഔ മിൻ തഹ്തി അർജുലിഹിം, മുകൾ ഭാഗത്തിലൂടെ താഴ്ഭാഗത്തിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെയൊക്കെ വലിയ വലിയ പരീക്ഷണങ്ങൾ, അദാബുകൾ വരും. അതുകൊണ്ട് റബ്ബിനെ മറക്കുന്നതാണ് ഏറ്റവും വലിയ അപരാധമെന്ന് ചിന്തിക്കുക. അല്ലാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചിട്ടങ്ങളും ചട്ടങ്ങളും ഒക്കെ, എല്ലാ ചിട്ടകളും ചട്ടങ്ങളും ഒക്കെ കാറ്റിൽ പറത്ത് തോന്നിയതുപോലെ ജീവിക്കുമ്പോഴാണ് വലിയ വലിയ അദാബ് നമ്മളെ തേടിയെത്തുന്നത്. ചരിത്രത്തിൽ അങ്ങനെയായിരുന്നു മുമ്മിനെ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് ഗൗരവമായി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. മാദല്ലാ ഇലാഹായ റബ്ബ് അത്തരത്തിലുള്ള അദാബുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, ഒന്ന്, മനുഷ്യൻ നിസ്സഹായനാണ്. മനുഷ്യനിതൊന്നും തടഞ്ഞു നിർത്താൻ കഴിയോ? കഴിയൂല. അതിന് മാത്രം ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ടോ? പുരോഗമിച്ചിട്ടില്ല. നമ്മൾ തീർത്തും നിസ്സഹായരാണ്. നിലവിളിക്കുകയല്ലാതെ മറ്റൊരു നിർവാഹവും നമ്മുടെ മുന്നിൽ ഇല്ല. ജല്ല ജലാലായ റബ്ബിനോട് പറയുകയല്ലാതെ രക്ഷയില്ല. രണ്ടാമത് മനുഷ്യൻ ചിന്തിക്കണം,
അയൽവാസിയുടെ വീട്ടു വളപ്പിൽ നിന്ന് തന്റെ മുറ്റത്തേക്കും തന്റെ വഴിയിലേക്കും വെള്ളം ഒലിച്ചിറങ്ങിയതിന്റെ പേര് അതിന്റെ പേരിൽ കച്ചറ കൂടുകയും വാഗ്വാദങ്ങൾ ഉണ്ടാക്കുകയും തമ്മിൽ തെറ്റി നടക്കുകയും ചെയ്യുന്ന അനേകം മനുഷ്യരുണ്ട്. ഇല്ലേ? ഇല്ലേ? നിങ്ങൾ ഉറങ്ങിപ്പോയോ? ഏ, അയൽവാസിയുടെ വീട്ടിൽ നിന്ന്, അവരുടെ വഴിയിൽ നിന്നോ അല്ലെ അവരുടെ പറമ്പിൽ നിന്നോ നമ്മുടെ മുറ്റത്തേക്ക് നമ്മുടെ തോട്ടത്തിലേക്കൊക്കെ വെള്ളം ഒലിച്ചിറങ്ങുമ്പോ അതിന്റെ പേരിൽ അവരോട് കച്ചറുണ്ടാക്കുക, കുലിമാലുണ്ടാക്കുക. ആർക്കും അവനാന്റെ തോട്ടത്തിലേക്കോ അവനാന്റെ വീട്ടുവളപ്പിലേക്കോ പുറത്തു നിന്ന് ഒരു തുള്ളി വെള്ളം വന്നൂടാ, അതിന്റെ പേരിൽ ആകെ പൊല്ലാപ്പ്, ആകെ കച്ചറ. അവസാനം എന്തുണ്ടായി? വെള്ളത്തിൽ വീടടക്കം മുങ്ങി നോക്കുമ്പോ ആർക്കും ആരോടും പരാതിയൊന്നും ഇല്ല. ഒറ്റ നിലവിളിയേ ഉള്ളൂ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, രക്ഷപ്പെടുത്തണേ, ഒറ്റ നിലവിളിയേ ഉള്ളൂ. മനുഷ്യരെ നമ്മൾ ചിന്തിക്കണം, ഈ ഭൂമി എല്ലാവർക്കുമുള്ളതാണ്. ഈ ഭൂമിയിൽ അഹങ്കരിച്ചുകൂടാ. ഇലാഹായ റബ്ബി ഇതിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, സമയം വളരെ പരിമിതമാണ്. മാത്രമല്ല, ഇനിയുള്ള ഓരോ നിമിഷങ്ങളും പുണ്യപ്പെട്ടതാണ്. കൊല്ലത്തിൽ 5 രാവുകളുണ്ട്. ആ 5 രാവുകളെ ആര് അറിഞ്ഞ് ഉപയോഗപ്പെടുത്തുന്നുവോ അവർക്ക് സ്വർഗമാണെന്ന് അഷറഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. 5 രാത്രികളുണ്ട് കൊല്ലത്തിൽ. മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ നഹിയൽ ലയാലിയൽ ഖംസ് വജബത് ലഹുൽ ജന്ന. 5 രാവുകളെ ഇബാദത്തുകൾ കൊണ്ട് പ്രാർത്ഥന കൊണ്ട് ആരൊക്കെ ധന്യമാക്കുന്നുവോ വജബത് ലഹുൽ ജന്ന, അവർക്ക് ജല്ല ജലാലായ അല്ലാഹു സ്വർഗം നിർബന്ധമാക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് 5 രാവുകളാണ്. അതിൽ ഒരു രാവ് ഇന്നലെ കഴിഞ്ഞുപോയി. ലൈലത്തു തർവിയുൽഹിജ്ജ 8-ന്റെ രാവാണ്. ഇന്ന് ദുൽഹിജ്ജ 8-ആണ്. അപ്പൊ ഇന്നലത്തെ രാവ്. ഏയ്, 5 രാവുകൾ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയാൽ സ്വർഗം വുജൂബായി. ഒന്ന് ലൈലത്തു തർവിയ, ദുൽഹിജ്ജ 8-ന്റെ രാവാണ്. പിന്നെയോ വലൈലത്തു അറഫാ, അറഫാ ദിവസത്തിന്റെ രാവാ. നാളെയാണ് പ്രിയപ്പെട്ട മുഅ്മിനെ ദുൽഹിജ്ജ 9, നാളെയാണ് നമുക്ക് അറഫാ. ഇതാ സമാഗതമാകുന്ന ഇന്നത്തെ രാവുണ്ടല്ലോ, ആ രാവ് അറഫയുടെ രാവാണ്. അല്ലാഹു ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. പിന്നെയോ വലൈലത്തുൻ നഹിരി, ബലിപെരുന്നാളിന്റെ രാവാണ്. അതായത് നാളത്തെ രാവ്. 3 രാവുകൾ തുടർച്ചയായുള്ള രാവുകളാണ് ദുൽഹിജ്ജ 8-ന്റെയും 9-ന്റെയും 10-ന്റെയും രാവ്. പിന്നെയോ വലൈലത്തുൽ ഫിത്രി, ചെറിയ പെരുന്നാളിന്റെ രാവാണ്. വലൈലത്തുൻ മുസ്ലിമിൻ ഷഅബാൻ 15-ന്റെ രാവാണ്. ഈ 5 രാവുകളെ ഉപയോഗപ്പെടുത്താൻ ജല്ല ജലാലായ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒന്ന് ഇക്കൊല്ലത്തേത് പോയി, ഇന്നലത്തെ രാവായിരുന്നു അത്. ആർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞ് അറിഞ്ഞുകൂടാ. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നത്തെ രാവും നാളത്തെ രാവും ഒക്കെ അല്ലാഹുക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. മുഅ്മിനെ അക്കാര്യം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ പരിശുദ്ധമായ ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട ദിനരാത്രങ്ങളാണ്.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെയും തന്റെ കുടുംബത്തെയും ഓർക്കുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ട അതിപ്രധാനപ്പെട്ട രാവാണ്, അതിപ്രധാനപ്പെട്ട പകലാണ് ബലിപെരുന്നാളിന്റെ രാവും പകലും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്രാഹിം നബിയെ നമുക്ക് മറന്നുകൂടാ. ഓരോ ദിവസത്തിലും പരിശുദ്ധമായ നിസ്കാരത്തിലൂടെ തന്നെ 20 തവണയാണ് ഇബ്രാഹിം ആ പേര് നമ്മൾ വിളിച്ച് പറയുന്നത്. വലക്കത് കാനലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം വല്ലദീന മഅഹൂ. ആ മഹാനായ ഇബ്രാഹിം നബിയിലും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിലും കൂടെയുള്ളവരിലും നിങ്ങൾക്ക് വലിയ മാതൃകളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്ക് പലതും പഠിക്കാറുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു ആ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുക്ക് വേണ്ടിയെല്ലാം സഹിച്ച ഇബ്രാഹിം, അല്ലാഹുക്ക് വേണ്ടിയെല്ലാം ഒഴിവാക്കാൻ തയ്യാറായ സയ്യിദുനായ ഇബ്രാഹിം, അല്ലാഹുവിന്റെ കൽപ്പന വന്നപ്പോ വർഷങ്ങളോളം കഴിഞ്ഞിട്ട് അല്ലാഹു തനിക്ക് നൽകിയ പൊന്നു മകനെ അറുക്കാൻ അല്ലാഹുവിന്റെ കൽപ്പന വന്നപ്പോ അറുക്കാൻ പോലും തയ്യാറായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബിയുടെ ചര്യ നമ്മൾ പിൻപറ്റണം. വത്തബിഊ മില്ലത്ത അബീകും ഇബ്രാഹിം. ഇബ്രാഹിം നബിയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അത് പഠിക്കാനും ആ ജീവിതം പകർത്താനും ഈ ബലിപെരുന്നാളിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്നാൽ ഈ വർഷത്തെ ഓണമാകട്ടെ ബലിപെരുന്നാളാകട്ടെ കേരളക്കാർക്കത് വലിയ ഒരു ആഘോഷമാകുന്നില്ല. കാരണം എവിടെയും യാതനകളാണ്, പ്രയാസങ്ങളാണ്, ദുരിതങ്ങൾ ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പെരുന്നാളിന്റെ സന്ദേശമായി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയണം, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുടെ ദുരിതങ്ങൾ അറിയണം, ഉടുക്കാനില്ലാത്തവർക്ക് വസ്ത്രം എത്തിച്ചു കൊടുക്കാൻ തയ്യാറാണ്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ തയ്യാറാകണം. അങ്ങനെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞ് ആശ്വാസം പകരാൻ കഴിയുന്ന പെരുന്നാളായ ഇൻഷാ അല്ലാഹ് ഈ ബലി പെരുന്നാള് മാറേണ്ടതുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അയൽവാസികളിൽ, അങ്ങനെ നമ്മുടെ രാജ്യത്ത് പലരും പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. പ്രത്യേകിച്ച് മഴക്കെടുതി കൊണ്ട്, ആ ദുരിതങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എന്തൊക്കെ ആശ്വാസങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയോ അതിനാവണം ഈ പെരുന്നാൾ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് തന്നെ ഇതാ ഒരു ഹദീസ് ഞാൻ എന്റെ മുഅ്മിനീങ്ങളെ കേൾപ്പിക്കുകയാണ്. ഈ പെരുന്നാൾ ദിവസത്തിൽ ഈ ഹദീസ് ഓർത്ത് അത് ഉപയോഗപ്പെടുത്ത മുഅ്മിനെ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസ, തന്റെ സഹോദരന്റെ ഒരു പ്രയാസം തീർക്കാൻ വേണ്ടി ഒരാൾ നടന്നാൽ 10 കൊല്ലം എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ അവന് ഉപകാരപ്രദമാകുന്നത് അല്ലാഹുവിന്റെ കോടതിയിൽ ഈ കാര്യമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എങ്ങനെ? മൻ മഷാ ഫീ ഹാജതി അഖീഹി, ഒരാൾ തന്റെ സഹോദരന്റെ ഒരാവശ്യം നിറവേറ്റാൻ നടന്നു, ഒരു പ്രയാസം പരിഹരിച്ചു കൊടുക്കാൻ നടന്നു. ഏതെല്ലാം പ്രതിസന്ധികളാണ് മനുഷ്യർ അനുഭവിക്കുന്നതെന്നറിയോ? ഇന്നലെ നമ്മുടെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ഒട്ടേറെ ആളുകളും വയനാട് ജില്ലയിലേക്ക് വന്നിരുന്നു. എന്തിനെന്നറിയോ? അവിടെയുള്ള ആ ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഒക്കെ നേർക്കാഴ്ചയൊന്ന് കാണാനും ആവുന്ന വിധത്തിൽ നമ്മുടെ റിലീഫ് സെല്ലിൽ നിന്ന് ഒരു ആശ്വാസത്തിന് വേണ്ടി അവർക്കൊരു തുക കൊടുക്കാനും വന്നിരുന്നു. നിങ്ങൾ ആലോചിക്കണം, അവിടെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ദയനീയമാണ്. പള്ളി തകർന്നു പോവാൻ, പള്ളിപ്പറമ്പ് ഒലിച്ചു പോവാണ്, തലയോട്ടികൾ പുറത്തു ചാടുകയാണ്,
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുരന്തങ്ങൾ, അനവധി വീടുകൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി, അവരുടെ റേഷൻ കാർഡ് നശിച്ചു, അവരുടെ ഐഡന്റിറ്റി കാർഡുകൾ, ആധാർ, അവരുടെ എല്ലാ രേഖകളും നശിച്ചു പോയി. ജീവനും കൊണ്ടോടുന്ന കാഴ്ചയായിരുന്നു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹു ഏതായാലും നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പാവപ്പെട്ടവരും പണക്കാരും ഒക്കെ ഒരുപോലെയായ സന്ദർഭം. ഏതായാലും മുഅ്മിനീങ്ങളെ, ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് സമർപ്പണം നടത്തുക. അതിനാവണം ഈ വർഷത്തെ ബലിപെരുന്നാൾ. എല്ലാവരും പെരുന്നാളിൻ്റെ അന്ന് നിസ്കരിക്കാൻ പറ്റിയവരൊക്കെ നിസ്കരിക്കണം. ആകെ കൊല്ലത്തിൽ പെരുന്നാൾ നിസ്കാരമായിട്ട് രണ്ട് നിസ്കാരമേ ഉള്ളൂ, വലിയരുന്നാളിൻ്റെ സുന്നത്തും ചെറിയരുന്നാളിൻ്റെ സുന്നത്ത് നിസ്കാരവും. അപ്പോൾ ഒരു 7, 7:30, 8, 9, 10 മണി ആ സമയത്തൊക്കെ ബലിപെരുന്നാളിൻ്റെ 2.5 രക്അത്ത് സുന്നത്ത്. അതങ്ങനെ തന്നെ പറയണം കേട്ടോ. പെരുന്നാളിൻ്റെ 2.5 രക്അത്ത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ മതിയോ? അതുപോലെ രണ്ട് പെരുന്നാളുണ്ട്. അതുകൊണ്ട് ഏത് പെരുന്നാളാണെന്ന് പ്രത്യേകം പറയണം. ബലിപെരുന്നാളിൻ്റെ അല്ലെ ഈദുൽ അൽഹയുടെ 2.5 രക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ആ നിയ്യത്തോടുകൂടെ 2.5 രക്അത്ത് നിസ്കരിക്കുക. സാധാരണ പോലെ 2.5 രക്അത്ത് നിസ്കാരം. പിന്നെ ഒരു മാറ്റം എന്താ ഉള്ളതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് കൈ കെട്ടിയതിന് ശേഷം വജ്ജഹത്ത് ഓതുക. ആ വജ്ജഹത്ത് ഓതിയിട്ട് 7 തവണ എന്ത് ചെയ്യുക? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ആ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് പോലെ നമ്മൾ കൈ കെട്ടുക. അതിനിടയിൽ ഒരു ദിക്ർ ചൊല്ലണം. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. രണ്ടാമത്തെ റക്അത്തിൽ ഇത് 5 തവണയാണ് വേണ്ടത്. അപ്പൊ ഈ കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിസ്കാരത്തിന്റെ കാര്യം വേണ്ടതുപോലെ പരിഗണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മജ്ലിസിനോട് ചൊല്ലി പ്രത്യേകമായി ദുആ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടൽ കബൂലാക്കുമാറാവട്ടെ. അതുപോലെ നമ്മൾ ഓർക്കേണ്ട ചില സംഗതികൾ, മഹാന്മാരായ ഓമാനൂർ ശുഹദാക്കൾ, അവർ ഓമാനൂർ ശുഹദാക്കളാണെങ്കിലും അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാ? കൊണ്ടോട്ടിയിലാണ്. ഇവിടെ പഴയങ്ങാടി പള്ളിയുടെ പരിസരത്താണ്, ചാരത്താണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു അവരുടെ ദറജ കൂട്ടിക്കൊടുക്കട്ടെ. ആ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിജയവും അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരുടെ പേരിൽ ഒരു ഫാത്തിഹോതി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഓഗസ്റ്റ് 19 ഇന്നലെയായിരുന്നു മഹാനായ ശംസുൽ ഉലമാ റഹ്മത്തുല്ലാഹി അലൈഹിയുടെ വഫാത്തിന്റെ ആണ്ടിന്റെ ദിനം. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശംസുൽ ഉലമാ. അള്ളാഹു ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് ജീവിത വിജയം നമുക്ക് നൽകട്ടെ. ഒരു കാര്യം ഉറപ്പിച്ചോളൂ മുഅ്മിനെ, എല്ലാ ദിവസവും ശംസുൽ ഉലമയുടെ പേരിൽ ഒരു യാസീൻ, മിനിമം ഒരു ഫാത്തിഹ അതെങ്കിലും ഓതുന്ന ആളുകൾക്ക് വലിയ ഗുണങ്ങൾ ലഭിക്കുമെന്നത് അനുഭവത്തിലൂടെ പലർക്കും ബോധ്യപ്പെട്ടതാണ്. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് കിട്ടിയ നേട്ടങ്ങൾ പറയാനുണ്ട്. അനവധി അനവധി ആളുകൾക്ക്, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, ഒരുപാട് കറാമത്തുകളുള്ള മഹാനായിരുന്നു. വിലായത്തിന്റെ പദവിയിലെത്തിയ അത്യുന്നതനായ മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ വിലായത്തിന് അദ്ദേഹം മറച്ചു വെക്കുകയാണ് ചെയ്തത് എന്ന് ആ മഹാനുമായി ഏറ്റവും വലിയ ബന്ധമുള്ള പല പണ്ഡിതന്മാരും പറയുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു വാക്കങ്ങട്ട് പറഞ്ഞാൽ പറഞ്ഞതന്നെ മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് നസറല്ലാഹു മർക്കദ, ആ മഹാനുഭാവൻ ഒരിക്കൽ ശംസുൽ ഉലമയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ശംസുൽ ഉലമ ഒരു കള്ള ഷെയ്ഖിനെ കുറിച്ച് അയാൾ കള്ള ഷെയ്ഖാണെന്ന കാര്യം തീർത്തു പറഞ്ഞു. കാസർഗോഡ് ഭാഗത്ത് ഒരു ഷെയ്ഖ് ഇറങ്ങിയിട്ടുണ്ട്, അയാൾ ആളുകളെ പറ്റിക്കുകയാണ്, കീശ വീർപ്പിക്കുന്ന ഷെയ്ഖാണ്, അയാൾ ഒരു തരം ചതിയനാണ്. ഈ കാര്യം മഹാനായ ശംസുൽ ഉലമ റഹ്മത്തുല്ലാഹി അലൈഹി പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ ആ ഷെയ്ഖ് പറഞ്ഞത്രേ, അയാൾ പുഴുവെച്ച് ചാവും. ആരെക്കുറിച്ച്? ശംസുൽ ഉലമയെ കുറിച്ച്. ഈ വിവരം ശംസുൽ ഉലമയോട് പറഞ്ഞപ്പോൾ ഒറ്റ മറുപടി, പുഴു ഇവിടെയല്ല, പുഴു അവിടെയാണ്. പുഴു ഇവിടെയല്ല, പുഴു അവിടെയാണ്.
ആ ഷെയ്ഖിന് പിന്നീട് രോഗം ബാധിക്കുകയും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ പുഴുവച്ച് നാറി ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലേക്ക് മാറിയത് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് അദ്ദേഹത്തിന്റെ ബോധ്യപ്പെട്ട കറാമത്താണ്. ഇങ്ങനെയുള്ള അനേകം മഹാന്മാർ കേരളക്കരയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഷംസുൽ ഉലമ അവരൊക്കെ ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി അഹ്ല സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി സമർപ്പണം നടത്തിയവരാ. അള്ളാഹു അവരുടെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ. ഷംസുൽ ഉലമയുടെ പേരിലും ഓമാനൂർ ശുഹദാക്കളെ പേരിലും ഒരൊറ്റ മുഅ്മിനീങ്ങളെ ആ മഹാരഥന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ആ പരിശുദ്ധമായ മജ്‌ലിസുൻ നൂറിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الله സ്വീകരിക്കട്ടെ. ഇതിന്റെ സവാബ് ആ മഹാരഥന്മാരുടെ ഹലറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. മജ്‌ലിസുൻ നൂറ് ചൊല്ലിയാണ് നമ്മളെ വിളിയുടെ ഫലമായി ഇന്ന് ഈ സമയത്ത് ബദരീങ്ങൾ ഇവിടെ എത്തണം, അവരുടെ അർവാഹിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയണം, അവരുടെ സ്പർശനം നമുക്ക് കിട്ടണം. ആ നിലയിൽ എല്ലാവരും പൂർണ്ണ ഇഖ്ലാസോടുകൂടെ വിളിക്കുക, അവരുടെ ഹലറത്തിൽ വെച്ച് നമുക്ക് ദുആ ചെയ്യുക. അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أبدأ باسم الواحد حمد له بالآبد صلى على محمد والآل وسلام الله لا إله أدعوك يا مولا لنا بأهل بدر بدرنا محمد نبينا صلي عليه يا الله أبو بكر عمر عثمان ثم حيدر نسل لعوف عمر وطلحة بن عبيد الله لا إله ألفا زبير يبرئ سعد سعيد هاني أسعد عمران وأبي نبي عبد الله أوس نب المخشي وأنيس نياس يسدع أوس نب شيخ وأسيد وسعد
ബറാഉ ഹബ്ബാബുൻ നബു ഹബ്ബാ വസഅദുൻ മുസഅബു ബഹാസുഹും വമുഅത്തിബു ആബൂലു ബാബത അബ്ദുല്ലാ തമീമുഹും വമുറാറത്തുൻ ആബൂ ഖതാദത ഉത്ബതു തമീമുനാ വഉമാരത്തുൻ വഉത്ബതു ബ്നു അബ്ദില്ലാ തമീമുഹും വഉബാദതു വമുഅത്തിബുൻ കാശതു താജൻ ഖതാദത ഉത്ബതു ആബുൽ സിർമത അബ്ദുല്ലാ സൈലബതു വൽ ഹാരിസു لا إله إلا الله لا إله إلا الله إلهي أنت مقصودي ورضاك مطلوبي إلهي أنت ബീന ഫുല്ലനായ റബ്ബന സലബത്തു വൽ ഹാരിസു ഹാരിസത്തു വൽ ഹാരിസു സാബിത്തുഹും വൽ ഹാരിസു ആബുല്ലി മർസദ അബ്ദുല്ലാ ജബ്റു വ മിദ്ലാജു വജു ജബ്ബാറുഹും അംറുൻ നുജു ജബീറുഹും സഅദുൻ റുജു ആബൂദു ജാന തർതജു ജൂദൻ ഹറാമുൻ ഫർവജു ശരീഅത്ത് ബിനി അബ്ദില്ലാ സല്ലാ വസല്ലമ ഹംസത്തു ഹാരിസു വഹു ബാബുൻ ഹബീബുൻ മിസ്തഹു ഹാതിബുൻ സാബിതുഹു സൈനുൻ സുഹൈലുൻ അബ്ദുല്ലാ ഹംസത്തു ഹാരിസു വഹു റൈസു വഹാരിസുൻ ദുഹു ഹാരിസുഹും അംറുൻ സുഹു അങ്കുല്ലിഹിം റിളവാനുള്ള خلاب خالد وخو بيب صبيح همخ خلاد نا عمر وخو ريم سليم عبد الله خوات خارجة وخو خباب خارجة رخو عن كلهم رضوان الله صلى وسلم
ഇലഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി ഇലഹി ഇലഹി അന്ത മഖ്സൂദി ഇലവാനു റബ്ബി എങ്കുമോ യാ അഹ്ല ബദരിൻ മിൻകുമോ നർജോ നജാതൻ നുക്രമോ കൂനൂ ലനാ യാ ഹൂദന ദുഖരി വ മസ്ഊദ വദു ഇൽമി യസീദുൽ ലൈദു ലംബൻ ഉബൈദു യുൻഖിദു അൻ കുല്ലിഹിം റിളവാ الله ربيعنا والآمير رافعهم والمنذر أبو المنذر عبد الله رخيلة ومهرر റബീഉ വൽ മുൻവിറു അൻ കുല്ലിഹിം റിളവാനുല്ലാരിളവാനു റബ്ബി എങ്കുമു സൈദുൻ സിയാദുൻ മുഹരിദു ഹാരിസ് വ മസ്ഊദുൻ ജുസു സൈദുൻ അബൂ ഖൈസിൻ ഗുസു സൈദുൻ മുആദുൻ അബ്ദുല്ലാ സൈദുൻ അബൂ ദാവൂദു ഹൂദുൻ സിയാദൈ യുബ്രിസു സൈദുൻ യസീദുൽ മുഹരിസു അൻ കുല്ലിഹിം റിളവാനുല്ലാ സഹല بشير ثم سوء سعد النياس النخنس أبس وسلم تبسبس سهل وأوس الفارس أن كلهم رضوان الله شريكنا الخير عشوشا وعذ الشمالين الخشا شماس خيدا شيوشا آمر شجاع عبد الله شمسي അബു കബ്ശ ഫശ സഫ്വാനു അബ്ബാദു വസു ഹൈബുൻ അബു ഹസനിൻ ഖുസു സൻസായിബുൻ യസീദുസു ബൈഹുൻ സലാമത്തു അബ്ദില്ലാരിളവാനു റബ്ബി ഇലഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി ഇലഹി ഇലഹി അന്ത മഖ്സൂദി
ഇലാഹിയം ത മഖ്സൂദി വരിലാക മത്ലൂബി എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറകത്തിനാൽ എന്നെ കാക്കണം യാ റബ്ബനാ സാഫിന്ന പുല്ലവരിസു യൂബനാദി യുഖ്ലിസു അങ് കുല്ലിഹിം നിരിലവാനുള്ളാഹാക്കുകും മമ്രുന്തില്ല നല്ലറുനിയാലുനാരില്ല ുംറിലവാനുള്ള എല്ലാ പലാലും ും ും ഇലാഹിയം തമക്സൂദി വരിലാക്കമത്ലൂബി ഇലാഹി ഇലാഹിയം തമക്സൂദി ദന്നം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ഗസ്വം വസബ്ര തുവഗ ലീനാ വദക തുബതഗ ഖൈല വസാബി തുവഗ അൻ കുല്ലിഹിം റിലവാനു ഫയസീദു അനസ തുൻരിഫ
ഫൽഹാരിസത്തുൽ മുസ്തഫ അൻ കുല്ലിഹിം റിളവാനുള്ളാദന്നം വബാവാസൂരിയും തദ്രീങ്ങളെ ബറകത്തിനാൽ ഖുതബത്തു മിഖ്ദാദു വഖൂ ദാമത്തു ഖൗലിയുൻ നുഖൂ ഖൈസു വമസ്ഊദുൻ റുഖൂ ഖൈസുൻ സുറാഖത്തു അബ്ദുല്ലാ ഖൈസുൻ സുറാഖത്തുൻ സുഖൂ ഉഖബത്തു ഇസ്മത്തുൻ ബുഖൂ ഖൈസുൻ മുഅത്തീബു വഖൂ അൻ കുല്ലിഹിം റിളവാനുൽ കഴബുൻ സിമാക്കുൻ മാലിക്കുൻ കഴബുൻ മുആദുൻ മാലിക്കുൻ ആബുൽ ഖാലിദ് അബ്ദുല്ലാ കഴബുൻ ദിഫാഅത്തു മാലിക്കുൻ അംറു വസലമത്തു മാലിക്കുൻ കാദാ ഉമാറത്തു മാലിക്കുൻ അൻ കുല്ലിഹിം റിളവാനുള്ളാ ദന്നം വബാവാസൂരിയും ലിബദത്ത് സഹിലുൻ മഅഖലുൻ സഹിലുൻ ബിലാലുൻ ആഖിലുൻ ലീനൻ ഉമൈമുൻ നൗഫലു ഹാദാ നസീലു അബ്ദില്ലാലം അവ മാലിക്കുൻ നുലു ആബു അഖീലി അമലു ലൈലം മുലൈലു യഅദിലു അൻ കുല്ലിഹിം റിളവാനുള്ളാ മഅനുൻ സുലൈമുൻ സാലിമുൻ മുബശ്ശിറു വൽആസിമു ആബു മുലൈലിൻ അബ്ദുല്ലാ ദന്നൗ വബാവാ ഇലാഹിയം തമഖ്സൂദി ഒരിളാക മത്ലൂബി ഇലാഹി ഇലാഹിയം തമഖ്സൂദി കൂട്ടിടും ഇബിലീസ് കോസിനെ കാത്തിടും നേരം ലഴീനവരാത്തുവാൻ ബദിരീങ്ങളാൽ തുടറബ്ബനാമസോദും വല്ലാസിമു മാലിക്കുനാവല്ലാസിമു അൻ കുല്ലിഹിം റിളവാനുള്ളാ ദാഹമൗത്തത് കൂട്ടിടും ന്യുഅമാനു സുഫിയാനുല്ലന ന്യുഅമാനു അജ്ലാനുൻ സിന നുഹുമുൻ നുഐമാനു സന ന്യുഅമാനു മഅനുൻ അബ്ദുല്ലാ ദാഹ മൗത്തത് ഇബ്ലീസ് കൂസിനെ കാട്ടിടും ന്യുഅമാനു സഅലബത്തുൻ സിന നിൽ അംരിയം തരതുല്ലന ന്യുഅമാനു ഇത്ബാനുല്ലന അൻ കുല്ലിഹിം റിളവാനുള്ളാ വഹബു വഅബ്ബാദുൻ സവാ والعاصم الامير وقدنا وزيد عبد الله داه موتد
കൂട്ടിടും ഹാദിന്നബോത്തൽഹതഹി ബാതവസാബീതും ബഹി ഹാലാതമാമൂ മുന്തഹി അങ്കുല്ലിഹിം റിദ്വാനുല്ലാ ദാഹമൗതദ് ഇബ്ലീസ് കോസിനെ കാട്ടിടും ക്കട്ടെ ആ ബദരീങ്ങളുടെ പരിശുദ്ധ അർവാഹിന്റെ സാന്നിധ്യം കൊണ്ട് ഈ മജ്ലിസിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ റൂഹിന്റെ സ്പർശനം നമ്മുടെ തടിക്കേൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ശാരീരികമായും മാനസികമായും പൈശാചികമായും മരണസംബന്ധിയായും നമ്മളിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകട്ടെ. ഈ കൂട്ടത്തിൽ അല്ലാ 9 വയസ്സായ മകളെയും എടുത്ത് നടന്നു വന്ന ഒരു ഉമ്മയുണ്ട്. ആ മകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, സംസാരമില്ല, നടക്കാൻ കഴിയില്ല, മലമൂത്ര വിസർജനം പോലും അറിയാതെയാണ് നടക്കുന്നത്. യാ അല്ലാ ശിഫ നൽകണമേ അല്ലാ, ശിഫ നൽകണമേ അല്ലാ, സലാമത്ത് നൽകണമേ അല്ലാ. അങ്ങനെ മറ്റു ചില മക്കളെയുമായി വന്നിട്ടുണ്ട്. മക്കൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള പക്വതയില്ല, കഴിവുകളില്ല. ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞതു ആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവേ നീ റാഹത്ത് നൽകണമേ റബ്ബേ, അവരുടെയൊക്കെ കഴിവുകൾ അവർക്ക് നൽകണമേ റബ്ബേ. ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ പലരും പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമകളാണ്. അല്ലാഹുവേ മഞ്ഞപ്പിത്തം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, ഇടയ്ക്കിടയ്ക്ക് ബോധം കെട്ടി വീഴുന്നവരുണ്ട് റബ്ബേ, വയറുവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, നെഞ്ചരിച്ചത് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, മൂത്രസംബന്ധമായ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, കൈകാലുകൾക്ക് വേദനയും തരിപ്പും കടച്ചിലുമൊക്കെയായി നിരന്തരമായ നിലയിൽ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ.
അല്ലാ ശിഫ നൽകണമേ, അല്ലാ ശിഫ നൽകണേ റഹ്മാനേ. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഈ മജ്‌ലിസിൽ വന്ന് ആയിരങ്ങളുടെ ആമീനിൽ അലിഞ്ഞു ചേർന്ന് രക്ഷപ്പെടാം, പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകും ആ പ്രതീക്ഷയിൽ തന്നെ വന്നവരാ, നീ എല്ലാ പ്രയാസങ്ങളും തീർക്കണമേ റബ്ബേ. ഹജ്ജിന് പോയിട്ട് പനി ബാധിച്ച് വളരെ പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരന്മാർ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ചില ചെറിയ തോതിലുള്ള മഴയും കാറ്റുമൊക്കെ അവിടെ ചെറിയ ചില പ്രതിസന്ധികൾ പരത്തിയിട്ടുണ്ട്. അല്ലാഹുവേ നീ പൂർണ്ണമായ റാഹത്ത് നൽകണമേ അല്ലാ. അവിടെയൊക്കെ ദുആയിൽ ഞങ്ങളെയും ചേർക്കണമേ അല്ലാ. വരുന്ന വർഷങ്ങളിൽ ഞങ്ങളെയും അവിടെ എത്തിക്കണമേ അല്ലാ. പറച്ചോനെ അല്ലാ, രോഗബാധിതരായി അതുപോലെ അപകടത്തിൽപ്പെട്ടൊക്കെ ഹോസ്പിറ്റലിൽ വിഷമിച്ച് കഴിയുന്ന ബന്ധുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം നിന്റെ മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. നീ റാഹത്തിലാക്കണമേ അല്ലാ. മകന്റെ ദുസ്വഭാവം, അവൻ വിളിക്കാറില്ല, അവൻ മദ്യപാനത്തിനടിമയാണ്, മക്കൾ നിസ്കരിക്കാൻ മടിയാണ്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. ഒരപകടത്തിൽപ്പെട്ടിട്ട് അത് കേസായി വലിയ പ്രതിസന്ധിയിലാണ്, പരിഹാരത്തിനായത് ആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, മുടി കൊയിച്ചതുകൊണ്ട് കഷ്ടപ്പെടുന്നവർ എല്ലാം റബ്ബേ നിന്നിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് ദുആ ചെയ്യാണ് ഞങ്ങൾക്ക് നീ ഇജാബത്ത് നൽകണമേ അല്ലാ, ഇജാബത്ത് നൽകണമേ അല്ലാ. കഴിഞ്ഞ ബുധനാഴ്ച ആകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളോട് കുറച്ച് ദിക്റ് എല്ലാം പറഞ്ഞിരുന്നു, മറന്നോ? അതേതാ? അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അത് 10,000 ചൊല്ലി തീർത്തവരൊക്കെ ഉണ്ട് അല്ലേ. അല്ലാഹു കബൂലാക്കട്ടെ. ഇനിയുള്ള ദിവസവും സമയമൊക്കെ ആ ഒരു ദുൽഹിജ്ജ 10 കഴിയുന്നത് വരെ ഇങ്ങനെ നല്ല കാര്യങ്ങളുമായി നല്ല ഇബാദത്തുകളുമായി നമ്മൾ കഴിഞ്ഞുകൂടണം. ഇന്നെ ഈ കൂട്ടത്തിൽ ഏകദേശം ആളുകളും നോമ്പുകാരാണ്. ഈ ദുൽഹിജ്ജ 8 നോമ്പൊരാളെടുത്താൽ അഅ്ത്വാഹുല്ലാഹു മിനൽ അജ്രി മിസ്ലമാ അഅ്ത്വാ അയ്യൂബ് അലാ ബലാഇഹി, പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ കഴിഞ്ഞ അയ്യൂബ് നബിക്ക് അല്ലാഹു അതിന് കൊടുത്ത കൂലിയാണ് അതിന് അല്ലാഹു നമുക്ക് തരുന്നത്. അല്ലാഹു തൗഫീക് തരട്ടെ. നമ്മുടെ നോമ്പുകളും നമ്മുടെ അമലുകളും നമ്മുടെ മജ്ലിസുകളൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. മുമിനെ, ഈ ഒരു മജ്ലിസിന് പ്രത്യേകമായ ഇജാസത്തുണ്ട്, ഇതിനൊരു പ്രത്യേക ഒരു പ്രത്യേക പദവിയുണ്ട്. സാധാരണ എല്ലാ ഒരു മജ്ലിസ് പോലെയുമല്ല ഇത്, അതുകൊണ്ട് ഇത് നിങ്ങൾ ഗൗരവത്തിൽ കണക്കിലെടുക്കണം. അതോടൊപ്പം അദബ് നല്ലോണം പാലിക്കുകയും ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ സലാത്തിൻ്റെ ഒരു ഏട് അത് വെറുതെ കൊടുക്കലല്ല, അത് ഇജാസത്തോടുകൂടെ തന്നെ ഇവിടെ നൽകുന്നുണ്ട്. പലർക്കും കിട്ടിയിട്ടില്ല എന്നെനിക്കറിയാം. ഇൻഷാ അല്ലാഹ് അത് കൊണ്ടുവന്നത് കഴിഞ്ഞത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അതെല്ലാവർക്കും വൈകിയിട്ടാണെങ്കിലും 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും എല്ലാവർക്കും അത് കിട്ടും. പക്ഷെ ഒന്നായിട്ട് ക്ലാസ്സിന് അങ്ങനെ അങ്ങോട്ട് ലോഡ് കണക്കിന് അടിച്ചു കൊണ്ടുവന്നിട്ട് വിതരണം ചെയ്തിട്ടൊന്നും കാര്യമല്ല, അങ്ങനെയൊന്നും അതിൽ കാര്യമല്ല. അപ്പൊ അതിനൊരു മാസം വൈകിയിട്ടാണെങ്കിലും അത് കിട്ടിയിട്ട് നമ്മൾ ചെല്ലിയാൽ നല്ല ഫലം അതിന് കിട്ടണം. ആ നിലയിൽ ഇജാദത്തോടുകൂടെ തന്നെയാണ് അത് സ്വീകരിക്കേണ്ടത്. അള്ളാഹു നമുക്കത് വലിയ ഒരു മുതൽക്കൂട്ടാക്കി തരട്ടെ. ഞാൻ ആ ഏട് വാങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ചെല്ലാൻ കഴിയാത്തവരാരും അത് വാങ്ങണ്ട, അങ്ങനെ വാങ്ങിയിട്ട് കാര്യമില്ല. വേറെ ആർക്കെങ്കിലും വാങ്ങി നമ്മൾ അങ്ങനെ അങ്ങോട്ട് കൊണ്ടേ കൊടുത്തിട്ടും കാര്യമില്ല. അതതിൻ്റെ ആ ഒരു ഇജാദത്തോടുകൂടെ കിട്ടുമ്പോൾ അതിൻ്റെ ഫലം ഉണ്ടാകും. അതൊക്കെ വിശദമായി പറയേണ്ട സംഗതികളാണ്, ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ പിന്നീട് പറയും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏയ് കേൾക്കണില്ലേ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് തിങ്കൾ, ബുധനാഴ്ചയാണ് പെരുന്നാള്, ബുധനാഴ്ചയാണ് പെരുന്നാള്. ബുധനാഴ്ച പെരുന്നാളും കഴിഞ്ഞ് നേരെ പിറ്റത്തെ ബുധനാഴ്ച ആയിരിക്കും നമ്മളെ ക്ലാസ്. അത് കേട്ടോ, അതെല്ലാവരും കേട്ടോ. ബുധനാഴ്ച പെരുന്നാള് അത് കഴിഞ്ഞിട്ടുള്ള നേരെ പിറ്റത്തെ ബുധനാഴ്ച അന്നത്ര ഡേറ്റ് 29 ഏയ് ആഗസ്റ്റ് 29 ബുധനാഴ്ചയായിരിക്കും അടുത്ത ക്ലാസ്. അതിന് പത്രത്തിലുണ്ടാവുമെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഏയ് അതിന് പത്രത്തിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. ഇനിയിപ്പോ ഒരു മഴ പെയ്തത് കൊണ്ട് അന്ന് ക്ലാസ് ഉണ്ടാവില്ല എന്നും വിചാരിക്കണ്ട. മഴ പെയ്തത് കൊണ്ടല്ല നമ്മളെ ക്ലാസ് ഇല്ലാതിരുന്നത്. പിന്നെ വെള്ളം കയറിയിട്ട് ആ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് വരണമെങ്കിൽ അരവരെ വെള്ളത്തിലും നടന്നിട്ട് വരണം. ഏയ് അതിങ്ങനെ വെള്ളം ഇങ്ങനെ അടിക്കടി കൂടി വരികയായിരുന്നു. അപ്പൊ തിരിച്ചു പോകാനുള്ളൊരു പ്രതിസന്ധി എത്രത്തോളമായിരിക്കും.
അതൊക്കെ നമ്മൾ കണക്കിലെടുക്കണമല്ലോ. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ് ഇല്ലാതിരുന്നത്. വാഹനങ്ങളൊക്കെ പല സ്ഥലങ്ങളും ഇല്ല, പ്രയാസങ്ങളായിരുന്നു. എന്നാൽ ഒരു മഴ പെയ്യുമ്പോഴത്തേക്കിന് ക്ലാസ് ഉണ്ടാവില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പൊ അടുത്ത ക്ലാസ് ഈ വരുന്ന ബുധനാഴ്ച പെരുന്നാള്, അത് കഴിഞ്ഞിട്ടുള്ള ബുധനാഴ്ചയായിരിക്കും പരമാവധി എല്ലാവരും സലാത്ത് നല്ലോണം വർദ്ധിപ്പിച്ചോളൂ. ഏയ്, സലാത്ത് നന്നായി വർദ്ധിപ്പിച്ചു വരി, ഇൻഷാ അല്ലാ ഫലവത്താകുമത്, ഉപകാരപ്പെടുമത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ നമുക്ക് നാളെയാണ് അറഫ, നാളെ അറഫയുടെ നോമ്പെടുക്കണം. സുന്നത്ത് നോമ്പിൽ ഏറ്റവും ശക്തമായ സുന്നത്തുള്ള നോമ്പാണ് അറഫ നോമ്പ്. നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പുണ്യപ്പെട്ട ദിവസമാണ്. അപ്പൊ എല്ലാവരും നോമ്പെടുക്കണം. നാളെ ഇൻഷാ അല്ലാ വെള്ളാമ്പ്രം അത്താണിക്കൽ MIC പ്രത്യേകമായി രാവിലെ 8:30-9 പ്രാർത്ഥനാ സംഗമം ഉണ്ടാകും. ഇൻഷാ അല്ലാ പ്രഭാഷണത്തിന് ഞാനും ഉണ്ടാകും. മഹാന്മാരായ ഒരുപാട് സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, മുമ്മിനീങ്ങൾ നോമ്പുകാരായി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ആയിരക്കണക്കിന് മുമ്മിനീങ്ങൾ മജ്ലിസിനോട് ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, നസീഹത്തൊക്കെ നടത്തി നല്ല ഒരു ദുആയിന്റെ മജ്ലിസാണ്. അപ്പൊ ഇൻഷാ അല്ലാ കഴിയുന്നവരൊക്കെ നാളത്തെ ആ മജ്ലിസിൽ വെള്ളാമ്പ്രം അത്താണിക്കൽ MIC എല്ലാ കൊല്ലം ഉണ്ടാവുന്നതാണ്, അതിൽ പങ്കെടുക്കാൻ കൂടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ. ആണുങ്ങളെ ക്ലാസ്സിന് ഇൻഷാ അല്ലാ വരുന്ന ഞായറാഴ്ച ഉണ്ടാവില്ല, അത് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ചയായിരിക്കും ആണുങ്ങളുടെ ക്ലാസ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ മാസത്തിൽ ലാസ്റ്റ് ഞായറാഴ്ച ഉണ്ടാകൂല, അടുത്ത മാസം ആഗസ്റ്റിന് അല്ല സെപ്റ്റംബർ ആദ്യത്തെ ഞായറാഴ്ച, അതായത് വരുന്ന ഞായറാഴ്ച അല്ല പിറ്റത്തെ ഞായറാഴ്ചയായിരിക്കും അവർക്ക് ക്ലാസ് ഉണ്ടാവുക. അതും ഇൻഷാ അല്ലാ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. ഏതായാലും വല്ലാത്തൊരു മജ്ലിസിലാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഹാജിമാര് അറഫയിൽ അള്ളാഹുവിലേക്ക് കൈയുയർത്തി നിൽക്കുന്ന സമയം, ഷെയ്ത്താൻ ഏറ്റവും ശക്തമായി പൊട്ടി പൊട്ടി കരയുന്ന ദിവസം, ഷെയ്ത്താനാകെ ഇലിമ്പ്യനാകുന്ന ദിവസം, മുഅ്മിൻ ആ മനസ്സ് റബ്ബിലേക്ക് സമർപ്പിച്ചിട്ട് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാ. ഇവിടെ ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയ പലർക്ക് വേണ്ടിയും. എൻ്റെ ഡ്രൈവറുടെ വല്യമ്മ മുള്ളിങ്ങൽ ബിയ്യക്കുട്ടി എന്ന സഹോദരി കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ മരണപ്പെട്ടു പോയി. അതുപോലെ ഇവിടെയുള്ള ഒരു വളണ്ടിയറുടെ എളാമ പള്ളിക്കൽ ബസാറിലുള്ള മുരുങ്ങോളി അലവിക്കുട്ടി എന്ന ഒരു സഹോദരൻ നമ്മുടെ ക്ലാസ്സിനൊക്കെ വന്നിരുന്നു. അതുപോലെ ആയിഷ ബി രാമനാട്ടുകര, ഫാത്തിമക്കുട്ടി വലിയ പറമ്പ്, ഖദീജ എയർപോർട്ട്, സൈനബ കാളോത്ത്, വടക്കേങ്ങര ഫാത്തിമ നീറ്റാനിമ്മൽ, സുബൈർ മടാൻ ഇവിടെ നമ്മുടെ കൊണ്ടോട്ടി എന്നുള്ളൊരു സഹോദരനാണ്, റജിന മുണ്ടക്കൽ പ്രസവത്തിന് മുമ്പ് മരിച്ചു പോയി, കുട്ടിയെ കീറിയിട്ടാണ് എടുത്തിട്ടുള്ളത് ആ സഹോദരി, അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ. അങ്ങനെ ഉമ്മുൽ ഫസൽ, മൂസക്കുട്ടി, ഹാജി നൂറേങ്ങൽ, പുലാശ്ശേരി കുട്ടി മുഹമ്മദ്, റജിന കൊട്ടപ്പുറം, മുഹമ്മദ് കുട്ടി അരീക്കോട്, ആമിനക്കുട്ടി ഹജ്ജുമ്മ, അതുപോലെ അബൂബക്കർ പത്തപിരിയം, കുനൂക്കര അബ്ദുറഹ്മാൻ ആജി, പിന്നെ പലരുടെയും ആണ്ടിൻ്റെ ദിവസമെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഫാത്തിമ കീശേരി, ഫവാസ് ഒഴുകൂര്, ഫലുദ്ദീൻ, ഇങ്ങനെ പലർക്ക് വേണ്ടിയും ഇവിടെ പേര് വായിക്കാത്തവരും ഉണ്ടാകാം മരണപ്പെട്ട പലർക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെയൊക്കെ ഖബർ ജീവിതം സന്തോഷാക്കി കൊടുക്കട്ടെ. ഖബറിലേക്ക് ഇതിൻ്റെയൊക്കെ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് മുഅ്മിനീങ്ങൾ ഒരു 11 സലാത്ത് ആ മുത്ത റസൂലിൻ്റെ റൗദയിലേക്ക് ചൊല്ലി ഹദിയ ചെയ്യുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇജാബത്ത് കിട്ടണം. ആ നിലയിൽ റബ്ബിനോട് ദുആ ചെയ്യാ ചൊല്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്,
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ചൊല്ലിയ സലാത്ത് അല്ലാഹു സ്വീകരിക്കട്ടെ. സലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് വിജയം നൽകട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും അല്ലാഹു നമുക്ക് ഏറ്റിയേറ്റി തരട്ടെ. വന്നുപോയ ദോഷങ്ങളൊക്കെ അല്ലാഹു മാപ്പാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്ക് ഇജാബത്ത് തരണം. എല്ലാ പ്രതിസന്ധിക്കും നമുക്ക് പരിഹാരം ഉണ്ടാവണം. ഇത്തരത്തിലുള്ള ഈ ദുരിതങ്ങളും ദുരന്തങ്ങളൊന്നും ഇനി അങ്ങനെ കടന്നു വരരുത്. അതിനൊക്കെ വേണ്ടി കാര്യമായിട്ട് റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യുക. എല്ലാവരും ആ കയ്യൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിക്കുക. അമീൻ. ഷബില എന്നൊരു കുട്ടിക്ക് ക്യാൻസർ ബാധിച്ച് വിഷമത്തിലാണ്. ഷിഫക്ക് വേണ്ടി ദുആ ചെയ്യാൻ 25,000 രൂപ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഓൺലൈൻ വഴി ഓഫർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആ കുട്ടിക്ക് ഷിഫ കൊടുക്കട്ടെ, സലാമത്ത് കൊടുക്കട്ടെ. അള്ളാഹു ആ കുട്ടിയുടെ രോഗം പൂർണ്ണമായും സലാമത്താക്കട്ടെ. അതുപോലെ ഇവിടേക്ക് ഒരുപാട് സംഭാവനകൾ നൽകി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ തന്നെയാണ് ഒരുപാട് ആളുകൾ. ഇത്രയും മുഅ്മിനീങ്ങൾ ഇങ്ങനെയൊക്കെ ദുആ ചെയ്യുമ്പോൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. അള്ളാഹു അവരുടെ പ്രതീക്ഷയ്ക്ക് പൂവണിയിച്ചു കൊടുക്കട്ടെ. പ്രതിസന്ധികൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ബുദ്ധിമുട്ട് അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ഉപ്പ പറ്റക്കിടപ്പിലാണ്, രണ്ടും കെട്ട നിലയിലാണ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. അള്ളാഹു ശമനം കൊടുക്കട്ടെ. മരണം ഖൈറാണെങ്കിൽ ഈമാനോടുകൂടെയുള്ള മരണം അള്ളാഹു വിധിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഈ ക്ലാസ്സിനൊക്കെ സജീവമായി പങ്കെടുത്തു വരുന്നവരിൽ പലരും ഇന്ന് ഖബറിലെത്തി. ഖബർ അല്ലാഹു സ്വർഗാക്കി കൊടുക്കട്ടെ.
ശഫാഅത്തഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീയാദ്. അല്ലാഹു ഖബൂലാക്കട്ടെ. آمين. الحمد لله رب العالمين. حمد يوافي نعمه يكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم رب الرحمن الرحيم غفور جواد ستار فتاح ودود حفيظ مؤمن مهيمن ملك جبار قدوس وخاب متكبر اي مجلس قبول كنه الله ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും ബറക്കത്ത് ചൊരിയണമേ അല്ലാ. എല്ലാവരുടെയും ഹലാലായ മുറാദുകളൊക്കെയും ഹാസിലാക്കണേ അല്ലാ. ദോഷത്തിൻ്റെ കറപുരണ്ട കൽവുമായി കബറിലെത്തേണ്ടൊരവസ്ഥ ഈ കൂട്ടത്തിലാർക്കും വരുത്തരുതേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലാ ർക്കും വരുത്തരുതേ അല്ലാ. അല്ലാഹുവേ രോഗങ്ങളാണ് റബ്ബേ പലരെയും മലട്ടുന്ന കാര്യം. ശാരീരികമായി മാനസികമായി പൈശാചികമായി സിഹ്ര സംബന്ധിയായി ആരൊക്കെ എന്തൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നുവെന്ന് നിനക്കറിയുമല്ലോ അല്ലാ. എല്ലാവരുടെയും വിഷമങ്ങൾ പരിപൂർണമായും തീർത്ത് സലാമത്ത് നൽകണേ അല്ലാഹ്. രോഗങ്ങൾ കടിമപ്പെട്ടൊരു പരീക്ഷണമെന്ന പോലെ നിരന്തരം ഹോസ്പിറ്റലും മരുന്നും ടെസ്റ്റുകളും ചികിത്സകളുമൊക്കെയായി കഴിയേണ്ടൊരവസ്ഥ ഈ കൂട്ടത്തിലാർക്കും വരുത്തരുതേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലാർക്കും വരുത്തരുതേ അല്ലാ. اللهم يا رب جبريل ويا رب ميكائيل ويا رب إسرافيل ويا رب عزرائيل ويا رب إبراهيم ويا رب محمد صلى الله عليه وسلم ഞങ്ങൾ നേരിടുന്ന അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും നീ തീർത്ത് സലാമത്ത് നൽകണമേ അല്ലാ. മഴയെന്ന അനുഗ്രഹം അല്ലാഹുവേ അത് വർദ്ധിച്ചൊരു ദുരിതമായി ദുരന്തമായി നാടിനെ കാർന്നു തിന്നുകയാ. നിനക്കല്ലാതെ സലാമത്ത് നൽകാൻ കഴിയില്ല അല്ലാ. കഷ്ടപ്പെടുന്നവരെത്രയാ, വീട് നഷ്ടപ്പെട്ടവരെത്രയാ, വസ്ത്രങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവരെത്രയാ, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാൻ പ്രയാസപ്പെടുന്ന പിഞ്ചും മക്കളടക്കമുള്ളവരെത്രയാ. ജല്ല ജലാലായ അല്ലാ രക്ഷ നൽകണമേ അല്ലാ. അത്തരത്തിലുള്ളൊരു ദുരിതവും ഞങ്ങൾക്കാർക്കും വരുത്തരുതേ അല്ലാ. ഞങ്ങളെ നാടിനെ നീ മോചിപ്പിക്കണമേ അല്ലാ. അല്ലാഹുവേ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം പൂവണിയാതെ വിഷമിക്കുന്നവരുണ്ട്, ഹൈറായ റാഹത്തുള്ള വീട് ലഭ്യമാക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സമയത്ത് സുഖപ്രസവം നൽകണമേ അല്ലാ. കടം കൊണ്ട് വലയുന്നവർക്ക് ഹൈറായ നിലയിൽ അത് വീട്ടാനുള്ള വഴികൾ എളുപ്പം ണേ അല്ലാ. റബ്ബേ വിദേശത്ത് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പലരുമുണ്ട്. ഞങ്ങളുടെ മക്കൾ സഹോദരങ്ങൾ ബന്ധുക്കൾ ഭർത്താക്കന്മാർ രക്ഷിതാക്കൾ കണ്ണത്താ ദൂരത്തവരെ കഷ്ടപ്പെടുത്തരുത് അല്ലാ.
ഹലാലായ ഖൈറായ സമ്പാദ്യവുമായി സസന്തോഷം നാട്ടിലേക്ക് തിരിച്ചെത്താൻ തൗഫീഖ് നൽകണമേ അല്ലാഹുവേ. ഇക്കഴിഞ്ഞ അപകടത്തിൽ മരണപ്പെട്ടവർ നിരവധിയാണ്. ജല്ല ജലാലായ റബ്ബേ, പെരിങ്ങാവ് അപകടത്തിൽ ഒരുപാട് ഒരുപാട് മുഅ്മിനീങ്ങൾ അല്ലാഹുവേ, ഈ അപകടത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ, ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു പോയി. അല്ലാഹുവേ ആ മുഅ്മിനീങ്ങൾക്ക് കബറിടം നീ സ്വർഗത്താക്കണമേ അല്ലാഹ്. കഴിഞ്ഞ ഞായറാഴ്ച വിവാഹം കഴിഞ്ഞൊരു സഹോദരനടക്കം അല്ലാഹുവേ നീ സലാമത്ത് നൽകണമേ അല്ലാഹ്. അവരുടെ കുടുംബങ്ങൾക്കും ആ നാടിനുമൊക്കെ ശാന്തി നൽകണേ അല്ലാഹ്. റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും ഉസ്താദുമാരും ഭാര്യ ഭർത്താവ് മക്കൾ സഹോദരി സഹോദരന്മാർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ സഹായിക്കുന്നവർ, ഞങ്ങൾക്ക് ഗുണമാഗ്രഹിക്കുന്നവർ, ഞങ്ങൾക്ക് ഭക്ഷണങ്ങൾ തന്നവർ, വസ്ത്രം തന്നവർ, ഞങ്ങളോട് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞേൽപ്പിച്ചവർ, അല്ലാഹുവേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, പ്രതീക്ഷയോടെ ഞങ്ങളെ മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്നവർ, അവരിൽ ജീവിച്ച് ർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. അവരിൽ പലരും ഇന്ന് ആറടി മണ്ണിനുള്ളിലാ. ഖബറിന്റെ കഥ എന്തെന്ന് ഞങ്ങൾക്കറിയൂല പഠിച്ചോനെ. ഖബറവർക്ക് സന്തോഷമാക്കണേ അല്ലാ. അല്ലാഹുവേ അവരെയും ഞങ്ങളെയും നരകത്തിലേക്ക് വലിച്ചെറിയരുതേ അല്ലാ. ആ നരകത്തിന്റെ നേരെ മുകളിലാണ് സിറാത്ത് പാലം, ഒരു കാലിടർച്ച വരുത്തരുതേ പഠിച്ചോനെ. ഞങ്ങളെ സ്വർഗക്കാരിൽ പെടുത്തി തരണേ അല്ലാ. അതിനൊക്കെയുള്ള കാരണമായി ഈ ആമീനുകൾ കബൂലാക്കണേ അല്ലാ. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. ربنا عليك توكل وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله على محمد. اللهم صل على محمد يا ربي صل عليه وسلم. മുഅ്മിനീങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക, അടുത്ത ക്ലാസ് ഈ വരുന്ന ബുധനാഴ്ച അല്ല, പിറ്റത്തെ ബുധനാഴ്ച 29-ാം തീയതി ആയിരിക്കും, 2 മണിക്ക് തന്നെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാളെ അറഫ ദിവസത്തിലെ പ്രാർത്ഥനാ സംഗമം 9 മണിക്കാണ് അത്താണിക്കൽ MACയിൽ ആരംഭിക്കുന്നത്. അതും ശ്രദ്ധിക്കണം, പരമാവധി പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.